ലോക്സഭയിലെ മുസ്ലിം പേരുകാരനായ ഒരു എം പി, അദ്ദേഹത്തെ ബി ജെ പിക്കാരനായ ഒരു എം പി വംശീയമായി വളരെ ക്രൂരമായി അധിക്ഷേപിക്കുന്നു. ഈ അധിക്ഷേപിച്ച എം പി ഇത് ആദ്യമായിട്ടല്ല ഇത് ചെയ്യുന്നത് എന്നുള്ള കാര്യവും ഞാൻ മറ്റൊരു വീഡിയോയിൽ നിങ്ങളോട് ഇത് പറഞ്ഞിരുന്നു. അയാൾ ഇതേ രീതിയിലുള്ള വൃത്തികെട്ട വർത്തമാനം സഭയ്ക്കകത്തും പുറത്തും പറഞ്ഞതിൻ്റെ സംഭവങ്ങൾ ഞാൻ ഓരോന്നായിട്ട് നിങ്ങളോട് വിശദീകരിച്ചിരുന്നു. ഇത്രയൊക്കെ സംഭവം കഴിഞ്ഞിട്ടും ഇപ്പോൾ ഈ അധിക്ഷേപിക്കപ്പെട്ട മുസ്ലിം എം പി ഡാനിഷ് അലി, അദ്ദേഹം പ്രിവിലേജ് മോഷൻ നോട്ടീസ് ഒക്കെ കൊടുത്തിരുന്നു എന്നൊക്കെ കേട്ടു. പക്ഷേ എന്തായാൽ തന്നെയും സ്പീക്കറുടെ ഉത്തരവാദിത്വമല്ലേ ഇതിനെതിരെ നടപടിയെടുക്കേണ്ടത്? കാരണം സഭാനാഥൻ എന്നൊക്കെ പറയുന്ന എടുത്താൽ പൊങ്ങാത്ത പേരുകളൊക്കെ വിളിക്കുന്നത് സ്പീക്കറാണല്ലോ. അപ്പൊ സ്പീക്കർക്കാണ്, ഈ സഭയുടെ കസ്റ്റോഡിയൻ സ്പീക്കറാണ്. ഈ സ്പീക്കർ ഇതുവരെ ഒരു നടപടിയും എടുത്തിട്ടില്ല. ആ സമയത്ത് ചെയറിലുണ്ടായിരുന്ന കോൺഗ്രസിന്റെ എം പി ആയ കൊടിക്കുന്നിൽ സുരേഷാണ്. കൊടിക്കുന്നിൽ സുരേഷിന് വേണമെങ്കിൽ നടപടി എടുക്കാമായിരുന്നു എന്നാണ് ഞാൻ മനസ്സിലാക്കുന്നത്. ഏതായാലും കൊടിക്കുന്നിൽ സുരേഷിന് ഹിന്ദി അറിയില്ല, അദ്ദേഹത്തിന് ആതങ്കവാദി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അതിന്റെ അർത്ഥം എന്താണെന്ന് പോലും അറിയാത്ത നിഷ്കളങ്കനാണ് കൊടിക്കുന്നിൽ സുരേഷ് എന്നാണ് വർഗീയതയ്ക്കെതിരെ സ്നേഹത്തിന്റെ ചായക്കട തുടങ്ങാൻ പ്ലാനിട്ടിരുന്ന രാഹുൽ ഗാന്ധിയുടെ പാർട്ടി പറയുന്നത്. അത് എത്രമാത്രം വിശ്വസിക്കണമെന്നുള്ളത് ഞാൻ നിങ്ങൾക്ക് വിടുന്നു. ഏതായാലും ഭാഷ പോലും രാജ്യത്തിന്റെ രാഷ്ട്രഭാഷ പോലും അറിയാത്ത ഒരുത്തനെയാണ് പിടിച്ച് ഈ സ്പീക്കറുടെ കസേരയിൽ താൽക്കാലികമായിട്ടെങ്കിലും ഇരുത്തിയതെന്ന് പറയുമ്പോൾ ഇതൊക്കെ എത്രമാത്രം വലിയ പ്രഹസനങ്ങളാണ് ഈ കാണുന്നതല്ല എന്ന് സ്വയം നമ്മൾ അറിയാതെ തന്നെ ചോദിച്ചു പോകും. ഏതായാലും പോട്ടെ, അതൊക്കെ വിട്ടേക്കൂ. സ്പീക്കർ എന്ന് പറയുന്ന ഫുൾ ടൈം ആയിട്ട് സ്പീക്കറുടെ ജോലി ചെയ്ത് അതിന് ശമ്പളം വാങ്ങുന്ന ഒരു പാർട്ടി എവിടെ ഉണ്ടല്ലോ? ഓം ബിർളാജി. അങ്ങേര് ഇതിനെതിരെ നടപടിയെടുക്കേണ്ടതല്ലേ? അപ്പൊ ഇങ്ങനെയുള്ള പലവിധ ചിന്തകൾ അലട്ടുന്നതിനിടയിലാണ് ഈ ഓം ബിർളാജിയുടെ പശ്ചാത്തലം ഒന്ന് അന്വേഷിച്ചു കളയാൻ എന്ന് നല്ല കാലത്തിനോ കഷ്ടകാലത്തിനോ ഞാനൊന്ന് തീരുമാനിച്ചത്. അങ്ങനെ ഓം ബിർളാജിയെ കുറിച്ച് ഗൂഗിളിൽ സെർച്ച് ചെയ്തപ്പോൾ കണ്ട ചില ഇൻഫർമേഷൻ, അതിൽ ചിലതൊക്കെ വളരെ രസകരമാണ്, നമ്മളെ ചിന്തിപ്പിക്കേണ്ടതുമാണ്. അതുകൊണ്ട് അത് നിങ്ങളുമായി ഷെയർ ചെയ്യാമെന്ന് ഞാൻ വയ്ക്കുന്നു. അപ്പോൾ നമ്മുടെ ഓം ബിർളാജി 17-ാമത്തെ വയസ്സിലാണ് സ്കൂളിൽ പഠിച്ചുകൊണ്ടിരുന്ന കാലത്ത് രാഷ്ട്രീയത്തിലേക്ക് എടുത്തു ചാടുന്നത്. സ്കൂളിൽ പഠിക്കുമ്പോൾ അദ്ദേഹം സ്റ്റുഡൻസ് യൂണിയന്റെ പ്രസിഡന്റ് ആയിരുന്നു. പിന്നീട് അദ്ദേഹം രാഷ്ട്രീയത്തിൽ ഇങ്ങനെ പടിപടിയായിട്ട് ഉയരുന്നു. അങ്ങനെ അദ്ദേഹം രാജസ്ഥാൻ നിയമസഭയിൽ 3 തവണ മെമ്പറായിട്ടുണ്ട്, എം എൽ എ ആയിട്ടുണ്ട്. അതിനുശേഷം 2014 അദ്ദേഹം ആദ്യമായിട്ട് എം പി ആകുന്നു. 2019 ലോക്സഭയുടെ സ്പീക്കർ ആകുന്നു സുമിത്ര മഹാജന്റെ സ്ഥാനത്ത്. 56 വയസ്സുണ്ട് അദ്ദേഹം. ഒരു കർഷകനാണ്, അതുപോലെ സാമൂഹ്യ പ്രവർത്തകനുമാണ് രാജസ്ഥാനിൽ നിന്ന്. അമൃത ബിർള എന്നുള്ളതാണ് അദ്ദേഹത്തിന്റെ ഭാര്യയുടെ പേര്. 2 പെൺമക്കളുമുണ്ട്, 20 ഉണ്ടായിക്കോട്ടെ, പ്രശ്നമില്ല. ദേശസ്നേഹികളായതുകൊണ്ട് രാജ്യത്ത് ജനസംഖ്യാ വിസ്ഫോടനം നടത്തി തീവ്രവാദി രാജ്യം മുടിക്കുന്നു എന്നുള്ള ചീത്തപ്പേരൊന്നും അദ്ദേഹത്തിന് ഉണ്ടാവില്ല. അതുകൊണ്ട് എത്ര പിള്ളേർ വേണമെങ്കിൽ ഉണ്ടാവാം, കുഴപ്പമില്ല. ഇനിയാണ് ശ്രദ്ധിക്കേണ്ട രസകരമായ ഒരു കാര്യം. ഇദ്ദേഹം ചെറുപ്പം മുതലേ RSSന്റെ ശാഖയിൽ നിന്നാണ് ഈ പറയുന്ന ഗുസ്തികളെല്ലാം അഭ്യസിച്ചിട്ടുള്ളത്. രാഷ്ട്രസ്നേഹം, മുസ്ലിമുകളോടുള്ള വംശീയ വെറി, ക്രിസ്ത്യാനികളോടുള്ള വെറുപ്പ്, പിന്നെ ഈ കാവ്യകളസം ഇട്ടുകൊണ്ടുള്ള കുറുവടി ചുഴറ്റിക്കൊണ്ടുള്ള പരിപാടി, ഇങ്ങനെയുള്ള പരിപാടികളെല്ലാം അദ്ദേഹം ശാഖയിൽ നിന്ന് വളരെ ചെറുപ്പത്തിൽ തന്നെ അഭ്യസിച്ചിരുന്നു. പിന്നീട് അദ്ദേഹം ഭാരതീയ ജനതാ യുവമോർച്ച, യുവമോർച്ചയുടെ കോട്ട ഡിസ്ട്രിക്ട് പ്രസിഡന്റ് ആയിരുന്നു രാജസ്ഥാനിൽ. 6 വർഷം തുടർച്ചയായിട്ട് യുവമോർച്ചയുടെ സംസ്ഥാന പ്രസിഡന്റ് ആയി രാജസ്ഥാനിൽ. പിന്നീട് യുവമോർച്ചയുടെ നാഷണൽ വൈസ് പ്രസിഡന്റും ആയിരുന്നു. ഇതെല്ലാം ഈ പറയുന്ന പാർലമെന്റിലേക്ക് എത്തുന്നതിന് മുമ്പുള്ള സംഭവമാണ്. ഇനി അടുത്തത് ഞാൻ കണ്ടത് ഗംഭീരമായിട്ടുള്ള ഒരു ഇൻഫർമേഷനാണ്. ഇദ്ദേഹം 2019 ലോക്സഭയുടെ സ്പീക്കറായി തിരഞ്ഞെടുക്കപ്പെട്ട ഉടനെ ഈ പാർലമെന്റ് വെബ്സൈറ്റിൽ പുതിയ അംഗങ്ങളുടെ പ്രൊഫൈലെല്ലാം കൊടുത്തിരിക്കുമല്ലോ. അങ്ങനെ അദ്ദേഹത്തിന്റെ പ്രൊഫൈൽ ഈ പാർലമെന്റ് വെബ്സൈറ്റിൽ വന്നപ്പോൾ അതിൽ വെണ്ടയ്ക്കാക്ഷരത്തിൽ എഴുതിയിരുന്ന സംഭവം, അദ്ദേഹം രാമജന്മഭൂമി പ്രസ്ഥാനം എന്ന് വെച്ച് കഴിഞ്ഞാൽ രാമജന്മഭൂമി മൂവ്മെന്റ് ഈ 1980കളുടെ അവസാനം നടന്ന, അറിയാമല്ലോ, രക്തരൂക്ഷിതമായിട്ടുള്ള സമരം, മുസ്ലിമുകളുടെ പള്ളി പൊളിച്ച് അവിടെ ശ്രീരാമന് ഒരു ക്ഷേത്രം പണിയണം എന്ന് ദേശസ്നേഹികൾ ആവശ്യപ്പെട്ടുകൊണ്ട് നാടാകെ തെക്കു മുതൽ വടക്കോട്ട് ഇഷ്ടിക പെറുക്കി യാത്ര നടത്തുകയും അതിനിടയിൽ ഒരു രഥയാത്ര നടത്തുകയും വഴിയിലുണ്ടായിരുന്ന മുസ്ലിമുകളും ഹിന്ദുക്കളും തമ്മിൽ ഓരോ ഗ്രാമങ്ങളിലും അടിയും പിടിയും കത്തിക്കുത്തും വഴക്കും ആയിട്ട് ആയിരക്കണക്കിന് നിരപരാധികളായിട്ട് ഹിന്ദുക്കളുടെയും മുസ്ലിമുകളുടെയും ജീവനെടുത്ത ഒരു ദേശസ്നേഹ സമരമായിരുന്നു ഈ രാമജന്മഭൂമി പ്രസ്ഥാനം. അറിയാമല്ലോ,
എന്റെ പ്രായത്തിലൊക്കെ ഉള്ളവർക്ക് നല്ല ഓർമ്മയുണ്ടാവും. അപ്പൊ ഈ പ്രസ്ഥാനത്തിന്റെ ഉദ്ദേശം ഞാൻ നേരത്തെ പറഞ്ഞതുപോലെ ബാബ്റി മസ്ജിദ് തകർത്ത് അവിടെ ക്ഷേത്രം പണിയുക എന്നുള്ളതാണ്. അപ്പൊ ഈ ബാബ്റി മസ്ജിദിന്റെ തകർച്ചയ്ക്ക് വേണ്ടിയിട്ട് ആക്റ്റീവായിട്ട് ക്യാമ്പയിൻ ചെയ്ത ഒരു ദേശസ്നേഹിയാണ് ഈ ഓം ബിർളാജി. അതാണ് കുറച്ചുകൂടെ വ്യക്തമായിട്ട് പറഞ്ഞു കഴിഞ്ഞാൽ 1980കളുടെ അവസാനം രാജ്യമാകെ വർഗീയ വിഷം ചീറ്റി നിഷ്കളങ്കരായിട്ടുള്ള ഹിന്ദുക്കളെ ഈ പറയുന്ന മുസ്ലിമുകൾക്കെതിരെ ഇളക്കിവിട്ട് ഹിന്ദുക്കളുടെ തലയിൽ ഇങ്ങനെ വർഗീയ വിഷം കുത്തി നിറച്ച് മുസ്ലിം വംശഹത്യക്കുള്ള ആഹ്വാനം കൊടുത്ത് ഗ്രാമങ്ങൾ തോറും നഗരങ്ങൾ തോറും പട്ടണങ്ങൾ തോറും ഹിന്ദുക്കളെയും മുസ്ലിങ്ങളെയും മതത്തിന്റെ പേരിൽ അടുപ്പിച്ച് രക്തം വീഴ്ത്തി ആ രക്തം നക്കി കുടിച്ച് ചീർത്ത് പാർലമെന്റിലും അസംബ്ലികളിലും കൂടുതൽ സീറ്റുകൾ വാങ്ങി തടിച്ചു കൊഴുത്ത ഈ RSSന്റെ അതുപോലെ തന്നെ വിശ്വ ഹിന്ദു പരിഷത്തിന്റെയും ബജ്രംഗലിന്റെയും ഈ സംഘപരിവാറിന്റെ വംശഹത്യാ പദ്ധതി രാഷ്ട്രത്തെ നശിപ്പിക്കാനുള്ള പദ്ധതി ആ പദ്ധതിയുടെ ഭാഗമായിട്ടുണ്ടായിരുന്ന ഈ ക്യാമ്പയിനിന്റെ സജീവ പ്രവർത്തകനാണ് ഇന്നത്തെ ഇന്ത്യൻ ജനാധിപത്യത്തിന്റെ നെടുന്തൂണായ ലോക്സഭ പാർലമെന്റിലെ ലോക്സഭയുടെ കസ്റ്റോഡിയൻ ആയിട്ടിരിക്കുന്ന നമ്മുടെ ബഹുമാനപ്പെട്ട ഓം ബിർളാജി എന്ന് പറയുന്ന ദേശസ്നേഹി. ഈ കാര്യങ്ങളൊക്കെ പറയുമ്പോൾ അതും ചില കാര്യങ്ങളൊക്കെ പറയുമ്പോൾ ആളുകൾക്ക് വ്യക്തമാകും വിധം മനസ്സിലാകും വിധം പറയണല്ലോ. അതുകൊണ്ടാണ് ഞാൻ ഇങ്ങനെ ഈ ഉള്ളിയുടെ തൊലി കളയുന്നത് പോലെ ഇങ്ങനെ വ്യക്തമായിട്ട് ഞാൻ പറയാൻ കാരണം. അപ്പൊ ഇനിയാണ് ഇദ്ദേഹത്തിന്റെ കരിയറിലെ ഏറ്റവും മികച്ച രാഷ്ട്ര സേവനത്തിന്റെ കഥ വരുന്നത്. അദ്ദേഹത്തിന്റെ പ്രൊഫൈലിൽ പറയുന്നത് ബാബ്റി മസ്ജിദ് തകർത്ത വിഷയവുമായിട്ട് ബന്ധപ്പെട്ട് കുറച്ചു കാലത്തേക്ക് ഇദ്ദേഹം ഉത്തർപ്രദേശിലെ ജയിലിലായിരുന്നു പോലും. സംഘികൾക്ക് ബ്രിട്ടീഷുകാർക്കെതിരെ സമരം ചെയ്തോ അല്ലെങ്കിൽ രാജ്യത്തിനു വേണ്ടി ജയിലിൽ കിടന്നോ ഒന്നും ശീലമോ അല്ലെങ്കിൽ അതിന്റെ പൈതൃകമോ ചരിത്രമോ ഒന്നും ഇല്ലെങ്കിൽ പോലും അതിന്റെ എല്ലാ തട്ടുകേടും അവര് തീർത്തത് ഈ പറയുന്ന പോലെ വർഗീയ കലാപങ്ങൾ ഉണ്ടാക്കി അതിന്റെ പേരിൽ ജയിലിൽ കിടന്നാണ്. ഈ വർഗീയ കലാപങ്ങളെല്ലാം ഉണ്ടാക്കിയത് ആത്മനിർഭരത രാജ്യത്തിനുണ്ടാക്കാൻ വേണ്ടിയാണെന്നാണല്ലോ പറയുന്നത്. അപ്പൊ അതും ദേശസ്നേഹത്തിന്റെ ഭാഗമായിട്ടാണ് നമുക്ക് കണക്കുകൂട്ടാം. ഇനി നമ്മളെല്ലാം പുസ്തകത്തിൽ വായിച്ചു പഠിച്ചിട്ടുള്ള ഇന്ത്യ എന്ന ജനാധിപത്യ രാജ്യത്തിന്റെ പൗരന്മാരായി നിങ്ങളൊന്ന് ചിന്തിക്കുകയാണ്. ഒരു മനുഷ്യൻ അന്യമതത്തിന്റെ ആരാധനാലയം തകർക്കണം എന്ന് പറഞ്ഞ് ക്യാമ്പയിൻ ചെയ്ത അങ്ങനെ ആ മസ്ജിദ് തകർത്തതിന്റെ പേരിൽ ജയിലിൽ കിടക്കേണ്ടി വന്ന ജയിൽ ശിക്ഷ അനുഭവിക്കേണ്ടി വന്ന ഒരു മനുഷ്യൻ. ഈ ജയിൽ ശിക്ഷ എന്നൊക്കെ പറയുന്നത് വെറും ജോക്കാണ് കേട്ടോ, വെറും തമാശയാണ്. എത്ര ദിവസം ജയിലിൽ കിടന്ന് കാണും, ഇത്രയും വലിയ കുറ്റം ചെയ്തവരൊക്കെ ഒന്നോ രണ്ടോ ദിവസമൊക്കെ ജയിലിൽ കിടന്ന് കാണുകയുള്ളൂ. ഇതിന്റെ മുൻപന്തിയിൽ നിന്ന് അദ്വാനി എത്ര ദിവസം ജയിലിൽ കിടന്ന് നമുക്കറിയാമല്ലോ. പിന്നീട് അദ്ദേഹം രാജ്യത്തിന്റെ ഡെപ്യൂട്ടി പ്രൈം മിനിസ്റ്റർ അല്ലെങ്കിൽ ആഭ്യന്തരമന്ത്രിയൊക്കെ ആയി അദ്ദേഹത്തിന് സ്ഥാന കയറ്റം കൊടുത്തു. അതാണ് ഇന്ത്യൻ ജനാധിപത്യം ഈ രാജ്യദ്രോഹികൾക്ക് കൊടുത്ത പാരിതോഷികൾ. ഏതായാലും ഇങ്ങനെ ഇത്രയും വൃത്തികേടുകളൊക്കെ ചെയ്ത ഒരു മനുഷ്യൻ രാജ്യത്തിന്റെ ജനാധിപത്യത്തിന്റെ കാവലാളായിട്ട് ഇപ്പൊ മാറിയിരിക്കുന്നു, ലോക്സഭാ സ്പീക്കറായിട്ട്. അന്ന് ഇത്രയും വലിയൊരു തെറ്റ് ചെയ്തപ്പോൾ ഇവർക്കെല്ലാം മാതൃകാപരമായ ശിക്ഷ കൊടുത്തിരുന്നെങ്കിൽ ഇന്ന് ഇന്ത്യൻ പാർലമെന്റിൽ ഇരിക്കുന്ന പ്രധാനമന്ത്രി മുതൽ ഇങ്ങ് താഴെയുള്ള പലരും ഒരുപക്ഷെ ഇന്ന് ജയിലിൽ തന്നെ ആയിരുന്നേനെ, അല്ലെങ്കിൽ അവർക്ക് തെരഞ്ഞെടുപ്പുകളിൽ മത്സരിക്കാനുള്ള അയോഗ്യതയെങ്കിലും ഉണ്ടായിരുന്നെങ്കിൽ, അത് കുറഞ്ഞ പക്ഷെ അത്രയെങ്കിലും ഉണ്ടായിരുന്നെങ്കിൽ ഈ രാജ്യം ഇന്ന് ഇത്രയും വലിയ ഗതികളിലേക്ക് പൂപ്പുകുത്തില്ലായിരുന്നു. ഏതായാലും ജയിലിൽ കടന്നതിന് ശേഷം രാജ്യത്തിന്റെ തലതിരിഞ്ഞ നിയമ സംവിധാനം ഇയാളെ തുറന്നുവിടുന്നു. അങ്ങനെ ഇയാൾ നിയമസഭാംഗമാവുന്നു, പാർലമെന്റ് അംഗമാവുന്നു, ലോക്സഭയുടെ കസ്റ്റോഡിയൻ ആവുന്നു. കസ്റ്റോഡിയൻ എന്ന് പറഞ്ഞാൽ ലോക്സഭയുടെ അവസാന വാക്കാണ്. പാർട്ടി, ജാതി, മത, വർഗ, ഭാഷാ ഭിന്നതകൾ അങ്ങനെ ഭേദം ഒന്നുമില്ലാതെ എല്ലാ അംഗങ്ങൾക്കും ഒരേപോലെ നീതി നടപ്പിലാക്കേണ്ട ബാധ്യത വന്നെത്തിയിരിക്കുന്നത് ഏത് പശ്ചാത്തലത്തിലുള്ള ആളുടെ കയ്യിലാണെന്ന് നിങ്ങളൊന്ന് നോക്കൂ. എത്ര തലതിരിഞ്ഞ ഒരാഗോള തട്ടിപ്പാണ് എന്ന് നിങ്ങൾ ഒന്ന് ചിന്തിച്ചു നോക്കിക്കഴിഞ്ഞാൽ ഇതിലും നല്ലൊരു ഉദാഹരണം അതിന് വേണ്ടി വരില്ല എന്ന് എനിക്ക് തോന്നുന്നു. ഇനി കഥയുടെ ആന്റി ക്ലൈമാക്സ് കൂടി നിങ്ങൾ കേട്ടോളൂ. ഇത് കഴിഞ്ഞിട്ട് പെട്ടെന്നൊരു സുപ്രഭാതത്തിൽ ഈ RSSന്റെ മെമ്പർ ആയിരുന്നു ഓം ബിർള എന്നുള്ള കാര്യവും ഇദ്ദേഹം ബാബ്റി മസ്ജിദ് തകർത്തതിന് ജയിൽവാസം അനുഷ്ഠിച്ച ആളാണെന്നുള്ള വിവരവും ഇദ്ദേഹത്തിന്റെ പ്രൊഫൈലിൽ നിന്ന് പാർലമെന്റ് വെബ്സൈറ്റിലെ ഇദ്ദേഹത്തിന്റെ പ്രൊഫൈലിൽ നിന്ന് അപ്രത്യക്ഷമാകുന്നു. ഈ വാർത്ത അന്ന് ഇങ്ങനെ ഈ പാർലമെന്റ് വെബ്സൈറ്റിൽ നിന്ന് ഈ വിവരം നീക്കം ചെയ്യപ്പെട്ടു എന്നുള്ള വിവരം നാഷണൽ ഹെറാൾഡ് ന്യൂസ് പേപ്പറിലാണ് വന്നത്. ഇപ്പോ ഞാൻ ഗൂഗിളിൽ അതിനായിട്ടൊന്ന് പരതിയപ്പോൾ ആ ലിങ്ക്, നാഷണൽ ഹെറാൾഡിന്റെ ആ ലിങ്ക് പോലും കാണാൻ സാധിച്ചില്ല. സംഘപരിവാർ ഇങ്ങനെ എല്ലാ മേഖലകളിലും കടന്നു കയറി അവരുടെ എല്ലാ തോന്നിയാസങ്ങളുടെയും അവരുടെ വൃത്തികേടുകൾ ചരിത്രത്തിന്റെ ഭാഗമായിട്ട് കിടക്കുന്ന ഇപ്പൊ ഗൂഗിളിലാണല്ലോ എല്ലാം നമുക്ക് കാണാൻ പറ്റുന്നത്. അതെല്ലാം ഒരു വിധത്തിലല്ലെങ്കിൽ മറ്റൊരു വിധത്തിൽ മായ്ച്ചു കളഞ്ഞുകൊണ്ടിരിക്കുക. അങ്ങനെയാണ് അവരവരുടെ വൃത്തികെട്ട പാസ്റ്റ്, അവരുടെ വൃത്തികെട്ട ഹിസ്റ്ററി അവർക്ക് തന്നെ അഭിമാനിക്കാൻ
വകയില്ലാത്ത ആ ഹിസ്റ്ററി ചരിത്രത്തിന്റെ എല്ലാ രേഖകളും അവര് വൈറ്റ് വാഷ് ചെയ്ത് വെള്ളപൂശി അല്ലെങ്കിൽ മായച്ചു കളഞ്ഞുകൊണ്ടിരിക്കുന്നു. ഏതായാലും ഒരു വിധത്തിൽ നാഷണൽ ഹെറാൾഡ് അന്ന് വന്ന ആ ന്യൂസിന്റെ ഒരു സ്ക്രീൻഷോട്ട് ഞാൻ ഒപ്പിച്ചെടുത്തിട്ടുണ്ട്, നിങ്ങൾ അതൊന്ന് കാണും. കണ്ടല്ലോ, മനവേന്ദ്ര വിളങ്ങുന്ന ചന്ദ്രനെ പോലെ നിൻമുഖം എന്ന് പണ്ട് കവി പാടിയതുപോലെ വിളക്കി ചിരിച്ചുകൊണ്ടിരിക്കുന്ന നമ്മുടെ ഓം ബിർളാജിയുടെ ചിത്രം. അതിന്റെ മുകളിൽ എഴുതിയിട്ടുണ്ട് സ്പീക്കർ ഓം ബിർളാസ് മെമ്പർഷിപ്പ് ഓഫ് ലോക്സഭ, മെമ്പർഷിപ്പ് ഓഫ് RSS, ജയിൽ ടേൺ ഫോർ ഇൻവോൾവ് ഇൻ ബാബ്റി മസ്ജിദ് ഡിമോളിഷൻ ഡിലീറ്റഡ് ഫ്രം ലോക്സഭ വെബ്സൈറ്റ്. ലോക്സഭയുടെ വെബ്സൈറ്റിൽ നിന്ന് ഇതെല്ലാം തേച്ച് മേച്ച് കളഞ്ഞിരിക്കുന്നു. പിന്നെ അതിന്റെ പേരിലുള്ള അതിന്റെ ബാക്കി വാർത്ത അതിനകത്തുണ്ട്. നാഷണൽ ഹെറാൾഡിന്റെ ലിങ്ക് ആണ് ഇതെന്ന് അതിൽ തന്നെ നിങ്ങൾക്ക് കാണാം. അങ്ങനെ ദേശസ്നേഹത്തിന്റെയും ഹിന്ദുക്കളുടെ ആത്മവിശ്വാസവും സ്വാഭിമാനവും വളർത്തുന്നതിന്റെ എല്ലാം പ്രതീകമായിട്ടുള്ള ഈ ബാബ്റി മസ്ജിദ് തകർക്കൽ എന്ന് പറയുന്ന പരിപാടിയുടെ എല്ലാ തെളിവുകളും, ഇദ്ദേഹം അതിൽ ഇൻവോൾവ് ആയിരുന്നു എന്നുള്ളതിന്റെ തെളിവുകളെല്ലാം അദ്ദേഹം തന്നെ മുൻകൈയെടുത്ത് ഈ വെബ്സൈറ്റിൽ നിന്ന് മായച്ചു കളഞ്ഞു എന്ന് വേണ്ട നമ്മൾ മനസ്സിലാക്കാൻ. അപ്പൊ ഇതിന്റെ അർത്ഥം എന്താ? സ്വന്തം ചരിത്രത്തിലും വീരകൃത്യങ്ങളിലുമെല്ലാം RSSന്റെ പോരാളികൾ വരെ ലജ്ജിക്കുന്നു എന്നല്ലേ നിങ്ങൾ ഇതിൽ നിന്ന് മനസ്സിലാക്കേണ്ടത്? നാലാളോട് പറയാൻ പോലും കൊള്ളാത്ത പണിയാണ് തങ്ങൾ എടുക്കുന്നതെന്ന പൂർണ്ണ ബോധ്യം അവർക്ക് തന്നെ ഉണ്ട് എന്നാണ് ഇതിന്റെ അർത്ഥം. അപ്പൊ അത് മാറ്റാനായിട്ട് അവരെന്താ ചെയ്യുക? ചെറുപ്പത്തിൽ തന്നെ ശാഖയിൽ നിന്ന് പഠിച്ചെടുത്ത വ്യാജ നിർമ്മിതി എന്ന കുതന്ത്രം അവർ പ്രയോഗിക്കുന്നു. ചിലർ തങ്ങളുടെ പ്രൊഫൈലുകൾ നീക്കം ചെയ്യുന്നു, ചിലർ ചിലതെല്ലാം കൂട്ടിച്ചേർക്കുന്നു. ഇനിയും മിടുക്കന്മാരായ ചിലർ എൻറ്റയർ പൊളിറ്റിക്കൽ സയൻസിൽ ബിരുദാനന്തര ബിരുദം വരെ നേടുന്നു. നമ്മുടെ ഓം ബിർളാജിയുടെ പ്രൗഢഗംഭീരമായ പശ്ചാത്തലം ഇപ്പൊ നിങ്ങൾക്ക് മനസ്സിലായി കാണുമല്ലോ. ഇനി ഇതിന്റെ വെളിച്ചത്തിൽ നമുക്ക് യാഥാർത്ഥ്യബോധത്തോടെ ഒന്ന് ചിന്തിച്ചു നോക്കാം. ഈ രമേശ് ബിദൂരി എന്ന് പറയുന്ന സംഘപരിവാറിന്റെ തലതെറിച്ച MP, ഇന്ത്യൻ ജനാധിപത്യത്തിന് തന്നെ നാണക്കേടായി മാറിയിരിക്കുന്ന ആ അസുരവിത്ത്, അയാള് ഡാനിഷ് ആലി എന്ന് പറയുന്ന MPക്കെതിരെ നടത്തിയ ഈ വംശീയാധിക്ഷേപങ്ങളിൽ എന്തുകൊണ്ട് സ്പീക്കർ നടപടി എടുക്കുന്നില്ല? സ്പീക്കറുടെ ഉത്തരവാദിത്വമല്ലേ എല്ലാ സാമാജികരുടെയും അഭിമാനവും അധികാരവും അവകാശങ്ങളും സംരക്ഷിക്കേണ്ടത് എന്നൊക്കെ പറഞ്ഞ് നമ്മുടെ നാട്ടിലെ എല്ലാ ചാനലുകളായ ചാനലുകൾ മുഴുവൻ ദിവസേന ചർച്ച നടത്തുന്നുണ്ട്. ഇവരിതൊക്കെ എന്തറിഞ്ഞിട്ട് ചർച്ച നടത്തുന്നു? ഏത് സ്പീക്കറെ കുറിച്ചാണ് ഇവർ ഈ സംസാരിക്കുന്നത്? ഞാനിപ്പോ പറഞ്ഞ ഈ സ്പീക്കറെ കുറിച്ചല്ലേ ഇവർ ഈ സംസാരിക്കുന്നത്? ഇനി സ്പീക്കർ മാത്രമല്ല, പ്രധാനമന്ത്രി മുതൽ ഇങ്ങോട്ടുള്ള എല്ലാ ഭരണഘടനാ സ്ഥാപനം, പ്രധാനമന്ത്രി അല്ലേ ഇപ്പൊ രാഷ്ട്രപതി മുതൽ എന്ന് പറയേണ്ടി വരും, എല്ലാ ഭരണഘടനാ സ്ഥാപനങ്ങളിലും ഇരിക്കുന്ന ആളുകളുടെ സ്ഥിതി ഏറെയും കുറഞ്ഞും ഇതൊക്കെ തന്നെയാണ്. അപ്പോ ഇവരിൽ നിന്നെല്ലാം സമഭാവനയും നീതിയും തുല്യതയും എല്ലാം പ്രതീക്ഷിക്കുന്ന നമുക്കൊക്കെ തന്നെയല്ലേ തലയ്ക്കെന്തോ കാര്യമായ തകരാറുണ്ട് എന്ന് മനസ്സിലാക്കേണ്ടത്? ഉടഞ്ഞ വിഗ്രഹങ്ങൾ വാഴുന്ന ശ്രീകോവിൽ, അതാണ് ഇന്നത്തെ ഇന്ത്യൻ ജനാധിപത്യം.